ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും ടെക് ഫോർ അവർ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഒരു ഓർഡിനോയുടെ ഒരു പ്രോജക്റ്റ് കൊണ്ടാണ്. പ്രോജക്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഫയർ അലാമാണ് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ മുമ്പൊരു വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്നു, നമ്മൾ IR സെൻസർ കൊണ്ട് നമ്മളൊരു ബഗ്ലർ അലാം നമ്മൾ ചെയ്തിരുന്നു. സെയിം ആ ബഗ്ലർ അലാമിൻ്റെ സർക്യൂട്ടും ആ കോഡും തന്നെയാണ്, കോഡൊന്നും വ്യത്യാസമില്ല. നമ്മൾ IR സെൻസറിനകത്ത് നമ്മൾ ചെറുതായിട്ടൊരു വ്യത്യാസം വരുത്തി കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഫയർ അലാറമായിട്ട് യൂസ് ചെയ്യാം. എന്നിരുന്നാൽ പോലും ഞാൻ തൊട്ട് എല്ലാം ഒന്നും കൂടെ കാണിച്ചു തരാം. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് മുതലേ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതിനകത്ത് കണ്ടുള്ള കമ്പോണൻസ് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ IR സെൻസറാണ്. IR സെൻസറിനെ കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും പറയാം. ഈ IR സെൻസറിൽ 3 പിൻ ഉണ്ടായിരിക്കും. ഒന്ന് ഗ്രൗണ്ട് പിൻ, ഒന്ന് VCC പിന്ന്, ഒന്ന് ഔട്ട്പുട്ട് പിന്ന്. ഇങ്ങനെ 3 പിന്നായിരിക്കും നമ്മുടെ IR സെൻസറിനകത്ത് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ ഇതിനകത്ത് 2 LEDs കാണും. ഒന്നെന്ന് പറഞ്ഞാൽ ഫോട്ടോ ഡയോഡ് ആയിരിക്കും, രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ IR റേസിനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന LED. അങ്ങനെ 2 LED ആയിരിക്കും ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡിനോ ബോർഡാണ് നമുക്ക് വേണ്ടുള്ളത്. പിന്നെ വേണ്ടുള്ളത് നമ്മളൊരു ബസറാണ് നമുക്ക് വേണ്ടുള്ളത്. ഇതൊരു ബസറാണ്. പിന്നെ ഒരു ബ്രെഡ് ബോർഡും കുറച്ച് ജമ്പർ വയറും. ഇത്രയും കമ്പോണൻസ് മാത്രം മതി നമുക്ക് ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് അതിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി ക്യാമറ എടുത്തോണ്ടുണ്ടോ. ആദ്യം തന്നെ നമ്മൾ IR സെൻസർ എടുത്ത് നമുക്ക് ബ്രെഡ് ബോർഡിലേക്ക് കണക്ട് ചെയ്യാം. ബ്രെഡ് ബോർഡിൽ കൊടുത്തിട്ട് IR സെൻസർ ഞാനെടുത്ത് ബ്രെഡ് ബോർഡിലേക്ക് കണക്ട് ചെയ്യുകയാണ്. ഓക്കെ, കണക്ട് ചെയ്തു. ഇനി ഇതിനകത്ത് നമ്മൾ ഔട്ട്പുട്ട് പിൻ എടുത്തിട്ട് നമ്മൾ ഓർഡിനോടെ ഏതെങ്കിലും ഒരു പിന്നിലേക്ക്, ഞാനൊരു 11 എന്ന് പറയുന്ന ഒരു പിന്നിലേക്ക് കൊടുത്തു. ഓർഡിനോടെ 11ാമത്തെ പോർട്ടിലേക്കാണ് ഞാൻ കൊടുത്തത്. അതായത് നമ്മുടെ ഔട്ട്പുട്ട് പിൻ എടുത്ത് ഓർഡിനോടെ 11ാമത്തെ പോർട്ടിലേക്ക് കൊടുത്തു. ഇനി നമ്മൾ ബസർ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് കണക്ട് ചെയ്യാം. ബസർ ഇതിനകത്തോട്ട് കണക്ട് ചെയ്തിട്ട് ബസർ എവിടെ കണക്ട് ചെയ്തെന്ന് നോക്കാം. ബസറിൻ്റെ പോസിറ്റീവ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബസറിൻ്റെ പോസിറ്റീവ് നമ്മൾ 12 എന്ന് പറയുന്ന പിന്നിലേക്കാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. ബസറിൻ്റെ പോസിറ്റീവ് ഞാനിപ്പോൾ 8ാമത്തെ ഇതിൻ്റെ പോർട്ടിലാണ് കൊടുത്തത്. നമ്മളതൊന്ന് ജസ്റ്റ് നോക്കി നമുക്ക് 12 എന്ന് പറയുന്ന പോർട്ടിലേക്ക് കൊടുക്കുന്നു. പന്ത്രണ്ടിലേക്ക് കൊടുത്തു. നേരത്തെ 11 കൊടുത്തു, ഞാൻ 10ലാണ് കൊടുത്തത്. ഓക്കെ, ഇത് രണ്ടും കൊടുത്തു. ഇനി നമുക്ക് ബാക്കിയെല്ലാം നെഗറ്റീവ് എല്ലാം ഗ്രൗണ്ടും കൊടുക്കാം, പോസിറ്റീവ് എല്ലാം VCC പോവാം. ഇനി നമ്മുടെ ഇതിനകത്ത് ബസറിൻ്റെ നെഗറ്റീവ് എടുത്തിട്ട്, ബസറിൻ്റെ നെഗറ്റീവ് ആകുമ്പോഴത്തേക്ക് 5ാമത്തെ പിന്നിൽ കിടക്കുന്നത് നെഗറ്റീവ് എടുത്ത് നമുക്കിവിടെ കോമൺ നെഗറ്റീവിലേക്ക് കൊടുക്കാം. ഇവിടെ നിന്ന് പിന്നെ കണക്ഷൻ കൊടുക്കാം. ഇവിടെ ഒരു കോമൺ നെഗറ്റീവ് പോയിന്റിലേക്ക് കൊടുത്തു. അതേപോലെ നമ്മുടെ ബസറല്ല IR സെൻസറിൻ്റെ VCC എടുത്തിട്ട് IRൻ്റെ VCC എടുത്ത് നമ്മളിവിടെ കോമൺ പോസിറ്റീവിൽ കൊടുത്തു. അതേപോലെ ഗ്രൗണ്ട് എടുത്ത് നെഗറ്റീവിലും കൊടുത്തു. അതാണ് ഇപ്പോൾ ഇത്രയുള്ള കണക്ഷൻ. അതായത് നമ്മുടെ IR സെൻസറിൻ്റെ പോസിറ്റീവ് നമ്മൾ കോമൺ പോസിറ്റീവിലും IR സെൻസറിൻ്റെ പോസിറ്റീവ് നമ്മൾ കോമൺ പോസിറ്റീവിലും കൊടുത്തു. IR സെൻസറിൻ്റെ നെഗറ്റീവ് അതായത് ഗ്രൗണ്ട് നമ്മൾ ഇതിനകത്ത് കോമൺ ആയിട്ടൊരു ഗ്രൗണ്ടിലേക്കും കൊടുത്തു, കോമൺ ആയിട്ടുള്ള നെഗറ്റീവിലേക്കും കൊടുത്തു. ഇനി നമുക്കിത് നമ്മളെ ഓർഡിനോടെ VCC ഇന്നിനകത്തും ഗ്രൗണ്ടിനകത്തുമായിട്ട് നമുക്കിതൊന്ന് കൊടുക്കണം. അതൊന്ന് കൊടുക്കാം. അതായത് നമ്മൾ ഈ പോസിറ്റീവ് എടുത്ത് നമുക്ക് +5 വാൾട്ടിനകത്ത് കൊടുക്കാം. നമ്മളിവിടെ കൊടുത്ത് വെച്ചിരിക്കുന്ന പോസിറ്റീവ് എടുത്ത് +5 വാൾട്ടിനകത്ത് കൊടുക്കാം. 1 2 4ാമത്തെ പിന്നാണ്. 1 2 3 4ാമത്തെ +5 വാൾട്ട്. അതേപോലെ ഇവിടുത്തെ നെഗറ്റീവ് എടുത്ത് നമുക്ക് ഓർഡിനോടെ ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിലും കൊടുക്കാം. ഓക്കെ, ഒരു ഗ്രൗണ്ടിലും കൊടുത്തു. നമ്മൾ ഇത്രയേ ഉള്ളൂ നമ്മളെ കണക്ഷൻ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കോഡ് എഴുതാം. കോഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ബഗ്ലർ അലാമിന് എഴുതിയ കോഡ് തന്നെയാണ്. കോഡിന് വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് കോഡ് എഴുതുന്ന ഭാഗം ഞാൻ കാണിക്കുന്നില്ല, കൂടുതൽ ഇമ്പോർട്ടൻസ് എടുത്ത് കാണിക്കുന്നില്ല. നമുക്കിതിൻ്റെ ടെസ്റ്റിംഗ്, കോഡ് എഴുതി കഴിഞ്ഞിട്ടുള്ള ടെസ്റ്റിംഗ് ഭാഗം നമുക്ക് നോക്കാം. ഞാനപ്പോൾ ഇത് കോഡ് എഴുതി അപ്ലോഡ് ചെയ്തിട്ട് വരാം. ഇപ്പം നമ്മളെ കോഡെല്ലാം എഴുതി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിൻ്റെ ടെസ്റ്റിംഗ് ആണ് ചെയ്യേണ്ടുള്ളത്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ഈ IR സെൻസറിൻ്റെ നമ്മൾ ഈ IR റേസിന് എമിറ്റ് ചെയ്യുന്ന ആ LED ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കണം. അതായത് ഇതിൽ നിന്ന് വരുന്ന സിഗ്നൽസ് ഇതിലേക്ക് എത്താത്ത രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കണം. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഓക്കെ ആവും. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഒരു ലൈറ്റർ കത്തിച്ചൊന്ന് തീ ഒന്നിയുടെ പ്രസൻസ് ഒന്ന് കാണിച്ചു നോക്കുകയാണ്. ഒരു തീയുടെ പ്രസൻസ് ഇവിടെ കാണുമ്പോഴത്തേക്ക്
നമ്മുടെ തീയുടെ പ്രസൻസ് കാണുമ്പോഴത്തേക്ക് ഇതായി നമ്മുടെ ബസർ ഓണായിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഫ്ലെയിമിൻ്റെ പ്രസൻസ് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ബസർ ഓഫ് ആവുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഫയർ അലാമാണ് നമ്മളിന്ന് ചെയ്യുന്നതെന്ന്. ഇപ്പോൾ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും ടെസ്റ്റിംഗ് ഒക്കെ ഇത്രയേ ഉള്ളൂ. കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. തീയുടെ നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസ്, നല്ല ഡിസ്റ്റൻസ് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ക്യാമറയിൽ അത്ര ഡിസ്റ്റൻസ് അറിയാൻ പറ്റത്തില്ല, എന്നാലും ഏകദേശം എത്ര ഡിസ്റ്റൻസ് ക്യാമറയിൽ അത്രയും ഡിസ്റ്റൻസ് കിട്ടത്തില്ല, എന്നാലും ഏകദേശം നല്ല ഡിസ്റ്റൻസ് തന്നെ നമുക്ക് ഇതിനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയ വീഡിയോയുമായി അടുത്ത ഒരു ദിവസം കാണാം. കൂടുതൽ വീഡിയോയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പം നല്ലൊരു വീഡിയോയുമായി ഉടനെ കാണാം. ഓക്കെ, ബൈ.